शुक्लाम्बरधरं विष्णु शशिवर्णं चतुर्भुजं प्रसन्नवदनं ध्यायेत् सर्वविघ्नोपशान्तये। കാണാൻ കൊതിയായിപ്പോയി. കണ്ടിട്ട് കൊറേ നാളായില്ലേ, അതുകൊണ്ട് വന്നതാ മേൽശാന്തി. അദ്ദേഹം തിരുമേനി എന്താ വല്ലാതെ? ഒന്നുമില്ല, ശിവകാമി നടയിൽ പോയി തുടർന്നോളൂ, അപ്പോഴേക്കും നാം എത്തിക്കൊള്ളാം.
അമ്മേ, ദേവി, ഈയുള്ളവൾ ആത്മാവർപ്പിച്ച് പൂജിക്കുകയാണെന്നും അവിടത്തേക്ക് കനിവുണ്ടായി അടിയന്റെ ജീവിതം തിരിച്ചു തരയണമേ, അടിയന്റെ ഭർത്താവിന് മോചനം നൽകി അനുഗ്രഹിക്കണമേ അമ്മേ. പ്രാർത്ഥിച്ചോണ്ടൊന്നും ഒരു കാര്യമില്ലെന്ന് നമുക്ക് തോന്നുന്നു. ദേവിയും കൈവിട്ട ലക്ഷണാ, അല്ലെങ്കിൽ തിരിച്ചെത്തുമായിരുന്നില്ലേ? ആരുടെ കാര്യം തിരുമേനി പറയുന്നേ? ഏ, അപ്പൊ ശിവഗാമി ഒന്നും അറിഞ്ഞില്ലേ? ഇല്ല. മേൽശാന്തിയെ കണ്ടില്ലേ? കണ്ടു. എന്നിട്ടൊന്നും പറഞ്ഞില്ലേ? ഇല്ല. എങ്ങനെ പറയും, ശ്രദ്ധിച്ചുകൊള്ളാം രക്ഷിച്ചുകൊള്ളാം എന്നൊക്കെ ശിവഗാമിക്ക് വാഗ്ദാനം തന്നല്ലേ. എന്നിട്ട് നേരിയൊരു ശ്രദ്ധയെങ്കിലും ആ കുട്ടിയുടെ കാര്യത്തിൽ ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു കടുത്ത ദോഷം സംഭവിക്കുമായിരുന്നോ? എന്റെ മീനാക്ഷിയുടെ കാര്യമാണോ തിരുമേനി? വേറെ ഏത് കുട്ടിയാ ഈ ക്ഷേത്രത്തിൽ അന്തേവാസി ആയിട്ടുള്ളത്? അല്ല, മോൾക്ക് എന്ത് പറ്റിയെന്ന കാണാനില്ല. ഇനി അന്വേഷിക്കാൻ ഒരു സ്ഥലവും ബാക്കിയില്ല. തിരിച്ചു വരാനുള്ള സാധ്യത തീരെ ഇല്ലെന്ന് തന്നെ പറയാം. അതിനും പോകുന്ന ഏതോ കാര്യമായ ആപത്ത് കുട്ടിക്ക് സംഭവിച്ചിരിക്കുന്നു. എന്റെ പൊന്നു മോളെ, നീയോ ഇല്ലെങ്കിൽ പിന്നെ ഈ അമ്മ എന്തിനാ ജീവിച്ചിരിക്കുന്നെ? മഹാമായ, ഇത്രയും വലിയ മായകളൊക്കെ ഈ സാധുവിനോട് കാട്ടണമായിരുന്നു. അതിനു വേണ്ടി എന്താ അപരാധ നിന്നോട് ഞാൻ ചെയ്ത്? എന്നെ തന്നെ സമർപ്പിച്ച് പൂജിച്ചതോ? അതിനാണോ വീണ്ടും വീണ്ടും ഈ ശിക്ഷ? ഇനിയും തൃപ്തിയായില്ലെങ്കിൽ എന്റെ പ്രാണനെ കൂടി എടുത്തോ? ശിവഗാമി, ശിവഗാമി, വേണ്ട, എഴുതുക, എഴുതുക, എഴുതുക. അങ്ങോട്ട് മീനാക്ഷിയെ ദേവി ഒരിക്കലും കൈവിടാൻ പോണില്ല. നാമല്ലേ പറയണേ? എന്നെ സമാധാനിപ്പിക്കാനല്ലേ? വേണ്ട, ധർമ്മപാല തിരുമേനി എല്ലാം പറഞ്ഞു. അതെ, ധർമ്മപാല തിരുമേനിയുടെ ആഗ്രഹം പറഞ്ഞ മീനാക്ഷിയെ രണ്ടു ദിവസമായി കാണുന്നില്ല എന്നുള്ളത് സത്യ. ശിവഗാമി, നാം പറയുന്നൊന്ന് കേൾക്കുക. അതുപോലെ തന്നെ മറ്റൊരു സത്യമാണ് ദേവി മഹാമായ മീനാക്ഷിയെ രക്ഷിക്കുന്നുള്ളത്. നാമം ഹൃദയം പൊട്ടി മരിക്കാതിരിക്കണത് നമ്മുടെ സമർപ്പണത്തിന്റെ പേരിലുള്ള ആ വിശ്വാസം കൊണ്ടാ. ശിവഗാമി, അമ്മ മഹാമായ തൃക്കൈ കൊണ്ട് നിന്റെ കണ്ണീര് തുടയ്ക്കും. അവിടുത്തെ വാത്സല്യം കൊണ്ട് നിന്റെ എല്ലാ ദുഃഖവും പരിഹരിക്കും. അമ്മയെ തന്നെ വിശ്വസിച്ച് സ്വസ്ഥതയോടെ കാത്തിരിക്കുക. എന്തിനാ മേൽശാന്തി ഈ പാവം സ്ത്രീയെ ഇങ്ങനെ തീതിയിട്ടിരിക്കുന്നത്? മീനാക്ഷി എപ്പോ വരുമെന്നാ? എപ്പോഴായാലും വരും, തീർച്ചയാ. അല്ല, മീനാക്ഷി തിരിച്ചു വരുന്നതിൽ ധർമ്മപാലൻ തിരുമേനിക്ക് എന്താ പ്രയാസം? നാം പ്രയാസപ്പെട്ടാലും ഇല്ലെങ്കിലും മരിച്ചവരാരെങ്കിലും തിരിച്ചു വരുമോ? ധർമ്മപാലൻ തിരുമേനി, മീനാക്ഷിക്ക് എന്തെങ്കിലും ആപത്ത് സംഭവിക്കുന്നത് കണ്ട്
സന്തോഷിക്കാൻ കാത്തിരിക്കുന്നവരുണ്ട്. അറിയാം, ഇത് ശിവകാമിയെ സമാധാനിപ്പിക്കാൻ വേണ്ടി പറഞ്ഞതാണെങ്കിൽ ആയിക്കോ. പക്ഷേ നമുക്കിങ്ങനെയുള്ള ആത്മവഞ്ചനയൊന്നും ശീലമില്ല. അതുകൊണ്ട് മീനാക്ഷിക്ക് സംഭവിച്ചതൊക്കെ ഞാൻ അവളുടെ അമ്മയോട് തുറന്നു പറഞ്ഞു പോയെന്ന് മാത്രം. മീനാക്ഷിയെ ദ്രോഹിക്കാൻ ശ്രമിച്ചപ്പോഴൊക്കെ തോറ്റുപോയതിന്റെ വാശി അധർമ്മവാലിന്. ഒരിക്കലും ആ വാശി ഇനിയും നിറവേറാൻ പോകുന്നില്ല. മീനാക്ഷി തിരിച്ചു വന്നിട്ട് വേണം നമുക്ക് അക്കാര്യം അയാളുടെ മുഖത്ത് നോക്കി പറയാൻ. ബ്രാഹ്മണന്റെ വേഷം കെട്ടിയ ധർമ്മവാൽ എന്ന രാക്ഷസനോട്. ഒട്ടും പ്രതീക്ഷിക്കാത്ത നേരത്താണല്ലോ സുദേവൻ നമ്പുരാൻ എത്തിയിരിക്കുന്നത്. വിശേഷിച്ചെന്തെങ്കിലും ഉണ്ടോ? കോവിലക തിരുന്നിട്ട് ഇരിപ്പുറയ്ക്കുന്നില്ല. അതെന്താ? തിരുമേനി നേരിട്ട് കണ്ട് അഭിനന്ദിച്ചേ പറ്റുമെന്ന് ഒരു നിർബന്ധം മനസ്സിന്. കോവിലകത്ത് വെച്ച് അത് പറ്റില്ലല്ലോ. തിരുമേനി മഷിനോട്ടം നടത്തി ഫലം പ്രവചിച്ചു കഴിഞ്ഞപ്പോൾ സുമംഗലാദേവി തമ്പുരാട്ടി ശരിക്കും ഭ്രമിച്ചു പോയിരിക്കുന്നു. ഇപ്പോൾ ഏതു നേരത്തും ആലോചനയും ആലസ്യവുമായി കോവിലകത്തിന്റെ അകത്തും പുറത്തും മട്ടുപ്പാവലും ഒക്കെ കറങ്ങി നടക്കുകയാണ്. തിരുമേനി, നമുക്ക് തികച്ചും അനുകൂലമായ മറ്റൊന്നും കൂടി നടന്നിരിക്കുന്നു. മീനാക്ഷിയെ കാണാതായതിന് പിന്നിൽ രാമഭദ്രനും വീരഭദ്രനുമാണെന്ന് തമ്പുരാട്ടി സംശയിക്കാൻ തുടങ്ങിയിരിക്കുന്നു. അതേ തിരുമേനി, എല്ലാം അന്വേഷിച്ചു വരാൻ തമ്പുരാട്ടി ചാരന്മാരെ ഏർപ്പാടാക്കുന്നത് ദേവിക ഒളിഞ്ഞുവെന്ന് മനസ്സിലാക്കി. അത് നമുക്ക് എന്തായാലും ഗുണം ചെയ്യും. അങ്ങനെ ഗുണം ചെയ്താൽ പോരാ, തമ്പുരാട്ടിയുടെ ആ സംശയം നമുക്ക് വമ്പിച്ച ഗുണം ചെയ്യുന്ന ഒരു സുവർണ അവസരമാക്കി മാറ്റണം. രാമഭദ്രനും വീരഭദ്രനും എതിരായി തമ്പുരാട്ടിയുടെ പക്ഷത്തു നിന്നും സത്വരമായ ശിക്ഷാ നടപടികൾ ഉണ്ടാകാൻ പോകുന്നുവെന്ന് അറിയിക്കുക. അറിയിച്ചിട്ട് അതുണ്ടാകാതിരിക്കാൻ വേണ്ട ഏർപ്പാടുകൾ നമ്മുടെ പക്ഷത്തുനിന്നുണ്ടാകുമെന്നും അതിന് ഭാരിച്ച സാമ്പത്തിക ബാധ്യത ഉണ്ടെന്നുകൂടി അവരെ പറഞ്ഞ് മനസ്സിലാക്കണം. ധനാഢ്യന്മാരിൽ ധനാഢ്യന്മാരായ മാടമ്പിമാരല്ലേ രാമഭദ്രനും വീരഭദ്രനും? ഒരു വലിയ സംഖ്യ തന്നെ ആവശ്യപ്പെടണം. മീനാക്ഷിയുടെ തിരോധാനത്തിന്റെ പേരിൽ അവർക്ക് പ്രയാസങ്ങളുണ്ടാകുമെന്ന് ഭീഷണിപ്പെടുത്തുകൂടി ചെയ്താൽ ചോദിക്കുന്ന സംഖ്യ അതെത്ര വലുതായാലും അവർ തരും. അത് നേരാ. പിന്നെ ദേവകി തള്ളയെ തറവാട്ടിലെത്തിക്കുകയോ കൊന്നുകളയുകയോ എന്ത് വേണമെങ്കിലും ആവാം. അതിന് പ്രത്യേകമൊരു സംഖ്യ. അങ്ങനെയാകുമ്പോൾ വലിയയിടത്തെ കണക്കില്ലാത്ത സമ്പത്തിന്റെ പകുതിയോളം നമ്മുടെ കയ്യിൽ വരുമല്ലോ. വരണമല്ലോ. ഒരു ദേശം തന്നെ കൈയടക്കാനുള്ള ശ്രമത്തിലല്ലേ തിരുമേനി നമ്മൾ? അതിനാൾബലം മാത്രം പോരല്ലോ, അർത്ഥവും വേണ്ടേ? കൊള്ളാം തമ്പുരാനെ, അങ്ങയുടെ ബുദ്ധിയെ നാം അഭിനന്ദിക്കുന്നു. യഥാർത്ഥത്തിൽ നമ്മൾ അഭിനന്ദിക്കേണ്ടത് ആ തള്ളയാണ്, ദേവകി അമ്മയെ. തറവാട് വിട്ടിറങ്ങി പോരാൻ അവർക്ക് തോന്നിയതിന്. ഈ വെള്ളം കുടിച്ചേ. അങ്ങനെ പറഞ്ഞാൽ പറ്റില്ല, കുടിച്ചേ കുടിച്ചേ ശിവഗാമി.
സമാധാനായിട്ട് അവിടെ ഇരുന്നോളൂ. എനിക്ക് പോണം. മീനാക്ഷിയെ കാണണ്ടേ? കണ്ടേ തീരും. അതിനെ പോന്ന് തമ്പുരാട്ടിയെ കണ്ട് മോളുടെ കാര്യം പറയണം. എവിടുന്നായാലും എന്റെ മോളെ കണ്ടുപിടിച്ച് തന്നില്ലെങ്കിൽ ഞാൻ ജീവിച്ചിരിക്കില്ലെന്ന് പറയണം. കാരാഗൃഹത്തിൽ കിടക്കുന്ന മോളുടെ അച്ഛനെ ഒന്നും അറിയിക്കരുതെന്ന് അപേക്ഷിക്കുകയും വേണം. പാപത്തിന് അത് സഹിക്കാൻ കഴിയില്ല. എന്നാ മേൽശാന്തി അദ്ദേഹം വന്നിട്ട് പോവാം. അദ്ദേഹം വരുമ്പോ പറഞ്ഞാ മതി. കണ്ടില്ലേ തന്റെ പണി? മണികണ്ഠൻ പോലും മീനാക്ഷിക്ക് വേണ്ടി കരഞ്ഞു പ്രാർത്ഥിക്കുക. മീനാക്ഷിയുടെ അമ്മ ധൈര്യമായിട്ട് ചെല്ലേ. ദേവിയുടെ അനുഗ്രഹത്താൽ മീനാക്ഷി എത്രയും പെട്ടെന്ന് വരും. മോളെ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. എങ്കിലും മീനാക്ഷിയുടെ അമ്മ എനിക്ക് സ്വന്തം മോളെ പോലെ തന്നെയാ. മീനാക്ഷിയെ കാണാത്തതോർത്ത് സങ്കടപ്പെടാൻ ഒരുപാട് ആൾക്കാരുണ്ട്. സന്തോഷിക്കുന്നവരും ചിലരുണ്ടെന്ന് കൂട്ടിക്കോളൂ. പക്ഷേ ശിവകാമി അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട. കരഞ്ഞു പ്രാർത്ഥിക്കുന്നവരുടെ കണ്ണീര് ദേവി കാണാതിരിക്കില്ല. മീനാക്ഷിക്ക് സംഭവിച്ചത് എന്തായാലും അമ്മ മഹാമായ അവളെ സുരക്ഷിതമായി തന്നെ നമ്മുടെ മുമ്പിലെത്തിക്കും. നല്ലവരായ ആൾക്കാരുടെ ഇത്ര ആശ്വാസ വാക്കുകളാണ് ഇപ്പോഴത്തെ എന്റെ ആശ്വാസം. എല്ലാം അമ്മയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. എന്തിനിവിടെ വന്നു? നിൽക്കടിയോടെ അശ്രീകരം. എന്തിനാണ് ഈ മൂധേവിയും പാത്തും പതിഞ്ഞും ഒക്കെ നിൽക്കുന്നത്? ആരും കാണാൻ ക്ഷേത്രത്തിനകത്ത് കടന്ന് കയ്യിൽ കിട്ടുന്നൊക്കെ മോഷ്ടിക്കാനാണോടി? അങ്ങനെ പറയുന്നതാടി കള്ളം ചെയ്യുന്നവരുടെ ലക്ഷണം. മോഷ്ടിക്കാനുള്ള ബുദ്ധിയൊക്കെ ആ കള്ളന്റെ മകൾ പറഞ്ഞു തന്നിട്ടുണ്ട് അല്ലടി. മീനാക്ഷിയുണ്ട്, മീനാക്ഷി പറഞ്ഞാൽ കേൾക്കുന്ന മേൽശാന്തിയുണ്ട്, അവൾ വിളിച്ചാൽ വരുന്ന കോവിലമ്മയുണ്ട് എന്നൊക്കെ പറഞ്ഞ് നീയും നിന്റെ തള്ളയും ഇനി അഹങ്കരിക്കണ്ട. മീനാക്ഷി പോയിരിക്കുന്നതേ ഒടുക്കത്തെ പോക്ക. ഇനി തിരിച്ചു വരാൻ പോകുന്നില്ല. ഇനി അഹങ്കരിക്കണ്ട. മീനാക്ഷി പോയിരിക്കുന്നതേ ഒടുക്കത്തെ പോക്ക. ഇനി തിരിച്ചു വരാൻ പോകുന്നില്ല. അല്ല ശിവകാമിയോ? ആ വാ വാ. ഏതായാലും ഇപ്പൊ ഇതുവഴി വരാൻ തോന്നിയത് നന്നായി. ഈ നശിച്ച ജന്മത്തിനെ കണ്ടോ? ഈ തീണ്ടാ ജാതിയ നിന്റെ മകളെ വഴിതെറ്റിച്ച് ഈ അത്യാപത്തെല്ലാം വരുത്തി വെച്ചത്. എങ്ങനെയെങ്കിലും ഒന്ന് ക്ഷേത്രത്തിനകത്ത് കടക്കാൻ ഇവൾ നിന്റെ മകളുമായി ചങ്ങാത്തം കൂടിയതാ. ഇവളുടെ തള്ള പൊന്നി എന്ന് പറഞ്ഞ ഒരുത്തിയുണ്ട് അവളവൾക്ക് ബുദ്ധി പറഞ്ഞു കൊടുക്കുന്നത്. കരയാതടി, എല്ലാം വരുത്തി വെച്ചിട്ട് നിന്ന് മോങ്ങുന്നു. നാം ഉൾപ്പെടെ വേണ്ടപ്പെട്ടവരൊക്കെ മീനാക്ഷിയെ ഉപദേശിച്ചതാ. നമ്മളൊക്കെ സവർണരാണ്. ഇങ്ങനെ അധകൃതരുമായി അടുത്തിടപഴകുന്നതും ഒന്നിച്ചു കഴിയുന്നതുമെല്ലാം തെറ്റാണെന്നൊക്കെ. മീനാക്ഷി അനുസരിച്ചില്ല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ടിപ്പോ നഷ്ടമാർക്ക? ശിവകാമിക്ക് ഒരേ ഒരു മകളുള്ളത് ഇല്ലാതായില്ലേ? നമ്മോട് ശോഭിക്കുന്ന എന്തിനാ? കോപമായാലും വൈരാഗ്യമായാലും അതിന് കാരണക്കാരായവരോട് കാണിക്കുക. അത് രണ്ടുപേരാ. ഒന്ന് മേൽശാന്തി, പിന്നെ ഒന്നൊരു ദുർമന്ത്രവാദിനി കോവിലമ്മ. എന്ത് സഹായമാണ് വേണ്ടതെന്ന് വെച്ചാൽ പറഞ്ഞോ. നാമുണ്ട്,
ശിവകാമി അമ്മ, ആ തമ്പുരാൻ പറഞ്ഞതൊക്കെ പച്ചക്കള്ള. എന്നും എന്റെ അമ്മയ്ക്കും മീനാക്ഷി ജീവന്, ഞങ്ങള് ഭയങ്കര സ്നേഹ. മീനാക്ഷി കാണാഞ്ഞിട്ട് ഏനും എന്റെ അമ്മയ്ക്കും സങ്കടം സഹിച്ചുകൂടാ. എന്റെ പൊന്നു മോളെ കരയണ്ട, ശിവകാമി അമ്മയ്ക്ക് എല്ലാം അറിയാം. നീ കരുതി ശിവകാമി അമ്മയ്ക്ക് ദേഷ്യാണെന്ന്. ദൈവത്തെ പോലെ ഉള്ളവരോടാണ് എന്റെ മീനാക്ഷി മോള് കൂട്ടുകൂട്. അങ്ങനെ ഉള്ളവരോട് ഈ അമ്മ എങ്ങനെയാ ദേഷ്യപ്പെടുക? നമുക്ക് നമ്മുടെ മീനാക്ഷിയെ കാണണ്ടേ അമ്മ? കാണണം മോളെ, അതിനു വേണ്ടി അമ്മ പോകുന്നു. എന്നും കൂടെ വരട്ടെ. മോളും വാ, നമുക്ക് കോവിലകത്ത് ചെന്ന് തമ്പുരാട്ടിയെ കണ്ട് സങ്കടം പറയാം. മീനാക്ഷി എവിടെ ഉണ്ടെങ്കിലും തമ്പുരാട്ടി അന്വേഷിച്ച് കണ്ടുപിടിച്ചോണ്ട് വരും. എന്നാ പോകാം അമ്മേ, വേഗം പോയി തമ്പുരാട്ടിയെ കാണാം. ജ്യേഷ്ഠത്തിയമ്മേ, കാര്യമെന്തായാലും അനന്തരാമൻ തിരുമേനിയുടെയും സുദേവൻ തമ്പുരാന്റെയും സമീപനം എനിക്കത്ര സുഖമുള്ളതായി തോന്നിയില്ല. മീനാക്ഷിയെ കൊണ്ടുള്ള വിഷമങ്ങൾ അവർക്കല്ലേ? അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയല്ലേ മീനാക്ഷി ഒളിപ്പിച്ചത്? എന്നിട്ടിപ്പോ തമ്പുരാട്ടി അതേക്കുറിച്ച് അന്വേഷണം തുടങ്ങിയെന്ന് അറിഞ്ഞപ്പോ ഒന്നും പുറത്തറിയാതിരിക്കാനായി ആവശ്യത്തിനുള്ള പണം നമ്മൾ കൊടുക്കണമെന്ന്. പ്രതിഫലമായിട്ടല്ലോ അവർ തുക ആവശ്യപ്പെട്ടത്. കാര്യങ്ങൾ രഹസ്യമായി സൂക്ഷിക്കാൻ അതിൻ്റെതായ ചിലവുകളുണ്ടെന്നും അതിനുവേണ്ട സഹകരണം നമ്മുടെ പക്ഷത്തുനിന്ന് കൂടി ഉണ്ടാകണമെന്നല്ലേ പറഞ്ഞത്? നമ്മൾ ഒന്ന് ആലോചിക്കണം. മീനാക്ഷി ഉള്ളിടത്തോളം കാലം അമ്മയെ നമുക്ക് ക്ഷേത്രത്തിൽ നിന്ന് മടക്കി കൊണ്ടുവരാൻ കഴിയുമോ? അതില്ല. അപ്പോൾ പിന്നെ ക്ഷേത്രത്തിൽ അവളുടെ സാന്നിധ്യം ഇല്ലാതാവുന്നത് നമ്മളുടെ കൂടി ആവശ്യമല്ലേ? തീർച്ചയായും. അങ്ങനെയെങ്കിൽ അവർ ചോദിച്ചത് കൊടുക്കുക തന്നെ വേണം. എത്രയെന്ന് വെച്ചാ കൊടുക്കാന്ന് പറയേ. ആ തള്ളയും കൂടി ഒന്ന് അവസാനിപ്പിച്ച് തന്നാ മതിയെന്ന് പറയേ. വളരെ വലിയൊരു സംഖ്യയാണ് അവർ ആവശ്യപ്പെടുന്നെങ്കിലോ? എത്ര വലിയ സംഖ്യയാണെങ്കിലും അത് അമ്മ ക്ഷേത്രത്തിന് ദാനം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഭൂമി വിറ്റാൽ കിട്ടുന്നതിന്റെ എത്രയെങ്കിലും ചെറിയൊരു അംശമായിരിക്കുള്ളൂ. അത് ശരിയാ. മാത്രമല്ല, സുദേവൻ തമ്പുരാൻ ദേശത്തിന്റെ ഭരണം കൈയടക്കുന്നല്ലേ പറയുന്നത്? ആ നിലയ്ക്ക് സുദേവൻ തമ്പുരാൻ തൽക്കാലോട് നല്ല സംഖ്യ കൊടുക്കുന്നത് നല്ലതാ. അദ്ദേഹം നാടുവാഴിയായി കഴിഞ്ഞാലും നമ്മളെ പ്രത്യേകം പരിഗണിക്കുമല്ലോ. ഇന്ന് തന്നെ മറുപടി പറയണമെന്നാ സുദേവൻ തമ്പുരാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതങ്ങനെ ജ്യേഷ്ഠൻ സ്ഥലത്തില്ലല്ലോ. ജ്യേഷ്ഠനോട് ഞാൻ പറഞ്ഞോളാം. പറഞ്ഞുറപ്പിക്കുന്ന സമയത്ത് തന്നെ സംഖ്യയും കൊടുക്കാം. പോയി സുദേവൻ തമ്പുരാനെ കണ്ട് വാക്കുറപ്പിച്ചോളൂ. വീരഭദ്ര, മീനാക്ഷി എവിടെയാ ഒളിപ്പിച്ചിരിക്കുന്നത്? അതെനിക്കും അറിയില്ല ജ്യേഷ്ഠത്തിയമ്മേ. എന്തായാലും അവൾ കടുത്ത ബന്ധനത്തിൽ തന്നെയാണെന്ന് അറിയാം. കോവിലമ്മയ്ക്ക് പോലും രക്ഷിക്കാൻ കഴിയാത്ത വിധം മന്ത്രശക്തി കൊണ്ടാണ് അനന്തരാമൻ തിരുമേനി അവളെ ഒളിപ്പിച്ചിരിക്കുന്നത്. അങ്ങനെ തന്നെ വേണം. കോവിലമ്മയുടെ പേര് പറഞ്ഞല്ലേ ആ മേൽശാന്തിയും തമ്പുരാട്ടിയും ഒക്കെ അഹങ്കരിക്കുന്നത്. നീ പോയിട്ട് വാ. സ്വത്തിനും പണത്തിനും മുന്നിൽ രക്തബന്ധങ്ങൾ തകർന്നുടയുമ്പോൾ മക്കളാൽ അന്യയാക്കപ്പെട്ട ഒരമ്മ. കരുണാമയിയായ ദേവിയുടെ കാരുണ്യം തേടിയെത്തിയ ഈ അമ്മയ്ക്ക് ആശ്രയമായി തീരുന്ന കുറെ സാധുക്കൾ. ഇവരെ ഇല്ലായ്മ ചെയ്യുവാൻ തയ്യാറെടുക്കുന്ന മക്കൾ രാമഭദ്രനും വീരഭദ്രനും. സുദേവനും കൂട്ടർക്കും മുന്നിൽ മീനാക്ഷിയെ വകവരുത്താനുള്ള പുതിയ വഴികൾ തെളിയുകയായി. കാത്തിരുന്നു കാണുക.
ചെയ്ത്.